So let's begin. Hello everyone, welcome to another amazing video. ഇന്ന് ഞാൻ ഇവിടെ കോഴിക്കോടാണ്. കോഴിക്കോടിൽ കക്കയാടംപോയി എന്ന സ്ഥലത്താണ്, അൺഎക്സ്പ്ലോർഡ് സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഒരു ട്രക്കിങ്ങിന് വന്നേക്കാണ്. ആസ് യൂഷ്വൽ നമ്മൾ അഡ്വഞ്ചറസ് ആയിരിക്കും, റിസ്കി ആയിരിക്കും. ഇറ്റ് വിൽ ബി ഫൺ. സോ ബിഫോർ സ്റ്റാർട്ടിങ് ഓൾ ദാറ്റ്, ലെറ്റ്സ് റോൾ ദി ഇൻട്രോ. അപ്പോൾ ഇന്നലെ രാത്രി ബസ്സിലാണ് ഞങ്ങൾ 40 പേരും വന്ന്, അതായിരുന്നു ബസ്. ഇപ്പോൾ നമ്മൾ കക്കയാടംപോയിലെത്തി. ഇടയ്ക്ക് ആലപ്പുഴയിൽ പുട്ടും കട്ടനും എന്ന ഷോപ്പിലൊക്കെ കയറി. അടിപൊളിയായിരുന്നു ഇന്നലത്തെ വരവ്. ഞങ്ങളുടെ ട്രിപ്പ് തുടങ്ങിയതേ ഉള്ളൂ, രാത്രിയായി. അപ്പോൾ ഞങ്ങൾ ഡിന്നറിന് വേണ്ടി ഇവിടെ പുട്ടും കട്ടൻ എന്ന് പറയുന്ന ഒരു കടയിൽ കയറി. ആലപ്പുഴയിലാണ്. അടിപൊളി പുട്ടും ചിക്കൻ കറിയായിരുന്നു. അതുകൂടാതെ തന്നെ ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ചായ, അതുപോലെ തന്നെ പുതിന ചായ, എല്ലാം കൂടെ നല്ല സൂപ്പറാണ്. എനിവേ വി ആർ കണ്ടിന്യൂയിങ് our trip to our destination, so continue watching. അത് കഴിഞ്ഞിപ്പോൾ രാവിലെ 9 മണിയായപ്പോഴാണ് ഇവിടെ എത്തിയ കക്കയാടംപോയിൽ. ഇനി ഇവിടുന്ന് നമ്മൾ ജീപ്പിലാണ് പോകുന്നത്. യു ക്യാൻ സീ ഓൾമോസ്റ്റ് 5-6 ജീപ്പുണ്ട് നമുക്ക് പോകാൻ വേണ്ടി. ഇനി 8 പേര് വെച്ച് ഓരോ ജീപ്പിലാണ് പോകാൻ പോകുന്നത്. സോ ലെറ്റ്സ് ബിഗിൻ. So almost every jeep is lined up, so we are about to start. Let's go. നമ്മുടെ ട്രിപ്പിൽ എന്തെങ്കിലുമൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരും. നമ്മൾ വന്ന വണ്ടിയിൽ എന്തോ പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ വണ്ടിയും തിരിച്ചു പോയേക്കാണ്. അപ്പോൾ ആ സമയം ഞങ്ങൾ പുതിയൊരു സ്ഥലം കണ്ടെത്തി. ഒരു ചെറിയൊരു എന്താ പറയുക, വെള്ളച്ചാട്ടമൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു സ്ട്രീം പോകുന്നുണ്ട്. ഞങ്ങളിത് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം ശരിയായി. നമ്മുടെ ജീപ്പ് വന്ന് ഇനി അങ്ങോട്ട് പോവാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റോഡെല്ലാം നല്ല പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. സോ ലെറ്റ്സ് ബിഗിൻ. അപ്പോൾ ഇവിടെ ഒരു പുഴ നമ്മുടെ വഴി കൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. നല്ല പാറയ്ക്കകത്തൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തൂടെയാണ് നമ്മൾ ജീപ്പെല്ലാം കയറി വന്നത്. ഇനിയും കുറച്ചുകൂടെ നമുക്ക് പോകാനായിട്ട് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിലോട്ട്. ലെറ്റ്സ് കണ്ടിന്യൂ. ഇവിടം വരെ നമ്മുടെ ജീപ്പ് വരും. ഇനി അങ്ങോട്ട് നമ്മൾ നടന്നാണ് അങ്ങോട്ട് പോകേണ്ടത്, ട്രക്ക് ചെയ്ത് പോകണം. സോ ലെറ്റ്സ് ഡു ഇറ്റ്.
ഇന്ന് എൻ്റെ കൂടെ എൻ്റെ 2 ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻസ് ആണ്. ശശാങ്ക് ഉത്തരാഖണ്ഡിൽ നിന്നാണ്, നകുൽ മഹാരാഷ്ട്രയിൽ നിന്നാണ്. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു നാഗ്പൂരിൽ ഗ്രാജുവേഷൻ ചെയ്ത്, അങ്ങനെ പരിചയമാണ്. അപ്പോൾ അവർക്ക് കേരളം കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിലെ പച്ചപ്പും എല്ലാം കണ്ട് നല്ല വണ്ടടിച്ച് നിൽക്കുകയാണ് ഇവർ. कैसा लग रहा है केरला? बहुत सही यार, इट्स वन ऑफ दी मोस्ट फेवरेट स्टेट्स आई हैव एवर सीन. अच्छा शशांक बता कैसा लग रहा है? सुपर है. सो നമുക്ക് എന്തായാലും ട്രക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മളൊരു വാട്ടർഫോളിൻ്റെ അടുത്തോട്ടാണ് പോകാൻ പോകുന്നത്. അതിൻ്റെ താഴോട്ട് കുഴിയാണ്. വെള്ളം പോകുന്ന കാണാം, നല്ല ഫ്ലോ ഉണ്ട്. അവസാനം നമ്മൾ നമ്മുടെ വാട്ടർഫോളിലെത്തി. ഇതാ കാണുന്നതാണ് നമ്മുടെ വാട്ടർഫോൾ. നല്ല വാട്ടർ കറണ്ട് ഉണ്ട്. അപ്പോൾ മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ കറണ്ട് കൂടും, പിന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റൂല. അപ്പോൾ ഒക്കുന്ന പോലെ നമുക്കൊന്ന് കുളിച്ചിട്ട് ഇറങ്ങാം. അങ്ങനെ അവസാനം നമ്മൾ കോഴിപ്പാറ വാട്ടർഫോളിലെത്തി. ഇതാണ് ടോപ്പ് മോസ്റ്റ് പോയിന്റ്, നമുക്ക് വരാൻ പറ്റിയ സ്ഥലത്ത്. ഇനി മേളിലോട്ട് പോകുമ്പോൾ മഴ എങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തെന്നും. അതുകൊണ്ട് നമ്മൾ ഇനി മുന്നോട്ട് പോകുന്നില്ല. ഇവിടെ മഴ ലാസ്റ്റ് പോയിന്റ് വെച്ചിട്ട് ഇവിടെ കുളിക്കാൻ പോവാണ് ഇഫ് പോസിബിൾ. അങ്ങനെ അവസാനം എത്തിയപ്പോൾ ശശാങ്ക് എല്ലാം നല്ല എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ശശാങ്ക് കൊല്ലം സഞ്ചാരി പൊളി. അതാണ് നമ്മുടെ കൊല്ലം സഞ്ചാരി. ഇനി നക്കുലിൻ്റെ അടുത്ത് ചോദിക്കാൻ എങ്ങനെയുണ്ട് നക്കുൽ? കേസതാണ് കൊല്ലം സഞ്ചാരി കേട്ടു. കൊല്ലം സഞ്ചാരി അടിപൊളി. ഇവിടെ വന്നിട്ട് മലയാളവും പഠിച്ചു കേട്ടോ. അത്യാവശ്യം 40 പേരുണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഇൻട്രാക്ട് ചെയ്ത് കുറച്ച് മലയാളം പഠിച്ചിട്ടാണ് ഇവർ തിരിച്ചു പോകാൻ പോകുന്നത്. എനിവേ ഐ ആം സോ മച്ച് എക്സൈറ്റഡ്. നല്ലൊരു വാട്ടർഫോളാണ്, നല്ല ക്ലിയർ വാട്ടറും നല്ല ആയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ അടിപൊളിയൊരു ട്രക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു കുളി. ഫുള്ള് ടയർഡ്നെസ് മാറി. ഇനി നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയിലോട്ട് പോകാൻ പോവാണ്. എല്ലാവരും പുറകിലുണ്ട്. അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ റിസോർട്ടിലെത്തി. ആ കാണുന്നതാണ് റിസോർട്ട്. ഇനി അവിടെയാണ് നമ്മൾ ലഞ്ചൊക്കെ കഴിക്കുന്നത്. അവിടുന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ കുഴഞ്ഞു പോയായിരുന്നു. പക്ഷേ ഈ വ്യൂ കണ്ടല്ലോ, ഓ അമേസിങ്. അത് കണ്ടപ്പോഴത്തേക്ക് ഫുൾ എനർജി തിരിച്ചു വന്നു.